श्री कुरकोली मोहिदीन सर तिरूर जिला आशुपत्र आरंभिकुवानी तीरुमानिच्चिट्टुल्ल डिपार्टमेंटिल आवश्यमाय मेडिकल उपकरणंगलुम जीवनक्कारेयुम नियमिक्कणम आवश्यप्पेडुन्नतिनु वेण्डियुल्लताण ई सब्मिशन मलबारिले तन्ने वळरे पळक्कमुल्ल ഒരു സർക്കാർ ആശുപത്രിയാണ് തിരൂരിലെ ജില്ലാ ആശുപത്രി. 1918 ഈ ആശുപത്രി പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായി പ്രവർത്തനം ആരംഭിക്കുന്നു. 10 വർഷത്തോളമായി ഇത് ജില്ലാ ആശുപത്രിയായി ഉയർത്തി എങ്കിലും അതനുസരിച്ചുള്ള മാറ്റങ്ങളൊന്നും ആശുപത്രിയിൽ ഉണ്ടായിട്ടില്ല. താലൂക്ക് ആശുപത്രി എന്നതിൻ്റെ ബോർഡ് മാറ്റി ജില്ലാ ആശുപത്രി എന്നാക്കി മാറ്റി എന്നല്ലാതെ മറ്റു മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഈ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായി ഉയർത്തുമെന്ന ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ ഈ സഭയിൽ തന്ന ഉറപ്പിൽ ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്. ഈ ആശുപത്രിയിൽ എത്തിച്ചേർന്ന രോഗികളെ പ്രത്യേകിച്ച് ക്യാൻസർ രോഗികളുടെ ബാഹുല്യം കണക്കിലെടുത്ത് ഒരു ഓങ്കോളജി മെച്ചപ്പെട്ട രീതിയിൽ ഇവിടെ ആരംഭിക്കണമെന്ന് കഴിഞ്ഞ UDF സർക്കാരിൻ്റെ കാലത്താണ് ആരംഭിച്ചത്. അതിനായി പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാവശ്യമായ കെട്ടിടത്തിന് 2015 ഭരണാനുമതി നൽകുകയുണ്ടായി. 2020 മെയ്യിൽ അത് പൂർത്തിയാക്കും എന്നായിരുന്നു വ്യവസ്ഥയെങ്കിലും അത് അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ബേസ്മെൻ്റ് ഉൾപ്പെടെ 9 നിലകളിലായി 7734 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള കെട്ടിടത്തിന് 52.85 കോടി രൂപ ഇവിടെ ഭരണാനുമതി ലഭിച്ചത് അനുസരിച്ച് പ്രവൃത്തി പൂർത്തീകരണത്തിൻ്റെ മുമ്പിലാണുള്ളത്. ആവശ്യമായ സ്റ്റാഫിനെ നിയമിക്കുകയും മെഷീനറികൾ വാങ്ങുകയും ചെയ്യണം. നബാർഡ് ഫണ്ട് അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഏറ്റവും ആധുനികമായിട്ടുള്ള ഉപകരണങ്ങളാണ് ഇവിടെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ലീനാക്ക് സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു ഓങ്കോളജി ബ്ലോക്ക് എന്നതാണ് തീരുമാനം. 10,000 ക്യാൻസർ രോഗികൾ എത്തിച്ചേരുന്ന ഒരു ആശുപത്രിയിൽ നിലവിൽ ഒരു ഡോക്ടർ മാത്രമാണുള്ളത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും ആഴ്ചയിൽ 2 ദിവസം മറ്റൊരു ഡോക്ടർ വന്ന് പോകുന്നു എന്ന് മാത്രം. നിലവിൽ ക്യാൻസർ വിഭാഗത്തിന് 2 ഡോക്ടർമാരെയും 5 നഴ്സുമാരെയും ആവശ്യമുണ്ട് എങ്കിലും അധികമായി ആരെയും നിയമിച്ചിട്ടില്ല എന്ന ദുഃഖം കൂടി ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിക്കാൻ മെഷീനറികൾ എത്തിക്കണം. അല്ലാത്ത പക്ഷം കെട്ടിടത്തിൻ്റെ ചുമരുകൾ പൊളിച്ച് മെഷീനുകൾ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കേണ്ടി വരും. ബേസ്മെൻറ്റിൻ്റെ പണികൾ ആരംഭിക്കണമെങ്കിൽ തന്നെ മെഷീനുകൾ എത്തിക്കുകയും എത്തിക്കുകയും അവരുടെ സാങ്കേതിക വിദഗ്ധർ കൂടെ ഉണ്ടാവുകയും ചെയ്യേണ്ടതുണ്ട്. നിലവിൽ മലപ്പുറം ജില്ലയിൽ ക്യാൻസർ ചികിത്സക്ക് മഞ്ചേരി മെഡിക്കൽ കോളേജ്, തിരൂർ, നിലമ്പൂർ, പെരിന്തൽമണ്ണ എന്നീ ആശുപത്രിയിലാണ് ഇപ്പോൾ നിലവിൽ സൗകര്യങ്ങളുള്ളത്. പാവങ്ങളായ ആളുകൾ ഉയർന്ന ചികിത്സക്കായി RCCയിലേക്കും വെല്ലൂരിലേക്കുമാണ് സാധാരണമായി പോകാറുള്ളത്. തിരൂരിൽ ഒരു ഓങ്കോളജി ബ്ലോക്ക് പ്രവൃത്തി പദത്തിൽ എത്തുന്നതോടെ അവർക്കൊരു വലിയ ആശ്വാസമായി അത് മാറും. ലീനാക്കിൻ്റെ മിഷൻ വരുന്നതോടെ ആധുനിക ചികിത്സാ രീതികൾ അവലംബിക്കാനുമാവും. കീമോ ചെയ്യുന്ന രോഗികൾക്ക് രോഗമുള്ള കേന്ദ്രം മാത്രം കൈകൊള്ളൂ ഈ സംവിധാനമനുസരിച്ച്. എന്നാൽ നിലവിലുള്ള സംവിധാനമനുസരിച്ച് ഈ പാർശ്വഭാഗങ്ങൾ കൂടി കരിക്കേണ്ടി വരാറുണ്ട് എന്ന ഒരു ദുഃഖകരമായ സാഹചര്യമുണ്ട്. മലപ്പുറം ജില്ലയിൽ ഒരിടത്തും റേഡിയേഷൻ ചെയ്യാനുള്ള സംവിധാനം ഇന്നില്ല. ലീനാക്കിൻ്റെ മെഷീൻ എത്തുന്നതോടുകൂടി അതിനും പരിഹാരമാകും. മലബാറിന് പൊതുവിലും 45 ലക്ഷത്തോളം ജനങ്ങളുള്ള മലപ്പുറം ജില്ലയ്ക്ക് പ്രത്യേകിച്ചും ഇങ്ങനെ ഗുണം ചെയ്യാവുന്ന ഈ സൗകര്യം പെട്ടെന്ന് പൂർത്തീകരിച്ച് തരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതിനുവേണ്ടി ബന്ധപ്പെട്ട മിനിസ്റ്ററുമായി ഇതുമായി ബന്ധപ്പെട്ടവരുടെ യോഗം വിളിക്കാൻ പരാവർത്തി ആവശ്യപ്പെടുകയും 4 തവണ ഡേറ്റ് തീരുമാനിക്കുകയും ചെയ്തിരുന്നു എങ്കിലും ദൗർഭാഗ്യവശാൽ പല കാരണങ്ങളാൽ അത് നീണ്ടുപോയിട്ടുണ്ട്. അതിനുള്ള തീയതി ഇന്ന് കുറിക്കുകയും എത്രയും പെട്ടെന്ന് മെഷീനറി സാധനങ്ങളും അതേപോലെ തന്നെ അവിടുത്തെ ജീവനക്കാരെയും നിയമിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യണം എന്ന് വളരെ താഴ്മയോടുകൂടി വളരെ വിനീതമായി ഇവിടെ ആവശ്യപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി സർ, 1918 ഡിസ്പെൻസറിയായി തിരൂർ സർക്കാർ നിലവിലുള്ള തിരൂർ സർക്കാർ ആശുപത്രി ആരംഭിക്കുന്നത്. 2011 ഈ ആശുപത്രി ജില്ലാ ആശുപത്രിയായി ഉയർത്തപ്പെട്ടത്. നിലവിൽ ഈ ആശുപത്രിയിൽ കോവിഡ് നോൺ കോവിഡ് ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കി വരുന്നുണ്ട്. 7 വെന്റിലേറ്റർ ICU സൗകര്യം ഒരുക്കിയിട്ടുള്ള ഇവിടെ കോവിഡ് ചികിത്സ മികച്ച രീതിയിൽ നൽകി വരുന്നുണ്ട്. ജനറൽ മെഡിസിൻ, അസ്ഥിരോഗ വിഭാഗം, ENT, കണ്ണുരോഗ വിഭാഗം, മാനസികാരോഗ്യ വിഭാഗം, PMR, ശിശുരോഗ വിഭാഗം, ക്യാൻസർ രോഗ വിഭാഗം, പൾമനോളജി, സർജറി, ഉദരരോഗ വിഭാഗം, ദന്തൽ രോഗ വിഭാഗം തുടങ്ങിയ സ്പെഷ്യാലിറ്റി സംവിധാനങ്ങൾ ഇവിടെ ലഭ്യമാണ്. പ്രതിദിന 36 രോഗികൾക്ക് ഡയാലിസിസ് നൽകി വരുന്നുണ്ട്. കമ്പോണൻറ്റ് സെപ്പറേഷൻ യൂണിറ്റ് സജ്ജമാക്കിയിട്ടുള്ള ബ്ലഡ് ബാങ്ക് ഈ ആശുപത്രിയിൽ നിലവിലുണ്ട്.
മലപ്പുറം ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്ന ഏക കൃത്രിമ അവയവ നിർമ്മാണ യൂണിറ്റ് ഈ ആശുപത്രിയിലാണ് ഉള്ളത് ജില്ലയിൽ ഏറ്റവും മികച്ച ഫിസിയോതെറാപ്പി യൂണിറ്റ് ഇവിടെയുണ്ട് ഹീമോഫീലിയ അരിവാൾ രോഗം തലസീമിയ തുടങ്ങിയ ജനിതക രോഗങ്ങൾക്കായുള്ള ഡിസ്ട്രിക്ട് ഡേ കെയർ സെന്റർ ഈ ആശുപത്രിയിലാണ് പ്രവർത്തിക്കുന്നത് കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പി എം കെയർ പദ്ധതി മുഖാന്തരം ഓക്സിജൻ പ്ലാന്റ് ഈ ആശുപത്രിയിൽ തയ്യാറായിട്ടുണ്ട് 30 ഡോക്ടർമാർ ഉൾപ്പെടെ 210 സ്ഥിരം ജീവനക്കാർ ഈ ആശുപത്രിയിലുണ്ട് ഇതിനു പുറമെ എൻ എച്ച് എം മുഖാന്തരം 40 താൽക്കാലിക ജീവനക്കാരുടെയും എച്ച് എം സി വഴി 34 പേരുടെയും ആർ എസ് പി വൈ മുഖാന്തരം 12 പേരുടെയും സേവനം ലഭ്യമാക്കിയിട്ടുണ്ട് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് വിവിധ വിഭാഗങ്ങളിലായി 11 ഡോക്ടർമാരുടെയും 6 ലാബ് ടെക്നീഷ്യന്മാരുടെയും 5 സ്റ്റാഫ് നഴ്സുമാരുടെയും 2 റേഡിയോഗ്രാഫർമാരുടെയും ഉൾപ്പെടെ മൊത്തം 20 പുതിയ തസ്തികകൾ തിരൂർ ജില്ലാ ആശുപത്രിയിൽ സൃഷ്ടിക്കുകയുണ്ടായി തിരൂർ ജില്ലാ ആശുപത്രിയിൽ നബാർഡ് സ്കീമിൽ ഉൾപ്പെടുത്തി ക്യാൻസർ ചികിത്സാ ബ്ലോക്ക് സ്ഥാപിക്കുന്നതിനായി 52.85 കോടി രൂപയുടെ ഭരണാനുമതി 27/11/2015 നൽകുകയുണ്ടായി കെട്ടിട നിർമ്മാണത്തിനായുള്ള സിവിൽ ഇലക്ട്രിക്കൽ മറ്റ് അനുബന്ധ പ്രവൃത്തികൾ ദ്രുതഗതിയിൽ പുരോഗമിച്ചു വരികയാണ് സംസ്ഥാനം നടപ്പിലാക്കി വരുന്ന ക്യാൻസർ കൺട്രോൾ സ്ട്രാറ്റജിയുടെ ഭാഗമായുള്ള കർമ്മപദ്ധതി പ്രകാരം മികവിന്റെ അടിസ്ഥാനത്തിൽ ആശുപത്രികളെ വിവിധ തട്ടുകളായി തരംതിരിക്കുന്നതിനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത് ഇതുപ്രകാരം തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്റർ മലബാർ ക്യാൻസർ സെന്റർ കൊച്ചി ക്യാൻസർ റിസർച്ച് സെന്റർ എന്നിവ അതാത് മേഖലയിലെ മികവിന്റെ കേന്ദ്രങ്ങളായും മെഡിക്കൽ കോളേജുകൾ ലെവൽ 1 ആശുപത്രികളായും ജില്ലാ ആശുപത്രികൾ ലെവൽ 2 ആശുപത്രികളുമായുമാണ് തരംതിരിച്ചിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ജില്ലാ ആശുപത്രിയിലും പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലും നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിലും എടവണ്ണ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ സിദി ഹാജി ക്യാൻസർ നിർണയ ചികിത്സാ സെന്ററിലും കീമോതെറാപ്പി അടക്കമുള്ള ക്യാൻസർ ചികിത്സ നൽകുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട് ബഹുമാന്യനായ അംഗമുന്നയിച്ച വിഷയത്തിൽ ഒരു യോഗം ചേരുന്നതിന് ബഹുമാനപ്പെട്ട അംഗവും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയുടെ ചുമതല കൂടിയുള്ള ബഹുമാന്യനായ മിനിസ്റ്റർ ശ്രീ അബ്ദുൾ റഹ്മാനും ആവശ്യപ്പെട്ടിട്ടുണ്ട് വൈകാതെ തന്നെ ആ യോഗം നടത്തുന്നതാണ് തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിലവിലുള്ള കെട്ടിട നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് പ്രത്യേക ക്യാൻസർ ചികിത്സാ വിഭാഗം ആരംഭിക്കുന്നത് സംബന്ധിച്ച് സംസ്ഥാന ക്യാൻസർ കൺട്രോൾ ബോർഡിന്റെ വിദഗ്ധ അഭിപ്രായം തേടിയ ശേഷം അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന്റെ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതി കൂടി കണക്കിലെടുത്ത് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുന്നതാണ്